Hello friends, welcome to my channel Radhu's Food Court and Vlogs. ഇന്ന് ഞാനൊരു രസം റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കോൾഡ്, സോർ ത്രോട്ട് ഒക്കെ ഉള്ളപ്പോൾ ഈ രസം കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഒരു കറി ഉണ്ടാക്കാനുള്ള നിങ്ങളുടെ ഏത് പാത്രമാണോ നിങ്ങളുള്ളത് അതെടുത്ത് ചൂടാക്കി അതിലോട്ട് 2 ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്യുക. ഇതിലിപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണോ അത് യൂസ് ചെയ്യാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് കടുക്, ജീരകം, നല്ല പെപ്പർ നന്നായിട്ട് ക്രഷ് ചെയ്തത് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും നമുക്കതിലോട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഒരുപാട് സ്പെസിഫിക് മെഷർമെൻറ്റ്സ് ഒന്നുമില്ല, എല്ലാം നമ്മുടെ കൈ വരുന്ന മെഷർമെൻറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഇഷ്ടമാണോ നിങ്ങൾക്ക് അതിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച നിറം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. ഇതിലോട്ട് നമ്മൾ ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് വതങ്ങി കിട്ടുമ്പോഴേക്കും അതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വതങ്ങി കിട്ടാൻ വേണ്ടി മസാലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വതങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ്സ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്നായി കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മളുടെ ഇഷ്ടമുള്ള നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് രസപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ തക്കാളി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രസത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന താമസമേ ഉള്ളൂ, നമ്മുടെ രസം റെഡിയാകും. നമുക്ക് എത്ര രസം വേണോ, ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ രസപ്പൊടിയുടെ അളവ് മാറ്റി കൊടുത്തോണ്ടിരിക്കണം. ഇനി ഇതിലോട്ട് പുളി ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് എടുക്കാം. ഞാൻ കായപ്പൊടി ഇടുന്നുണ്ട് ഇതിൽ. കായപ്പൊടി ആക്ച്വലി രസപ്പൊടി തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ വേണമെങ്കിൽ ഒരു സ്പൂണ് നമ്മുടെ ശർക്കര, പൊടിച്ച ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക ഇതിൽ, അത് നല്ലതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊണ്ടയൊക്കെ ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ടുമൊക്കെ ഈ രസം കുടിക്കുന്നത് നല്ലതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കുക.